ലോക്ക്ഡൗണിന് ശേഷമാണ് ഞാൻ ഈ 10 മണി ചെടികളുടെ കൃഷി തുടങ്ങിയത്. ഇത് ഞാനും എൻ്റെ അനിയന്മാരും അനിയത്തിയും കൂടിയും ചെയ്തത്. ഞങ്ങൾ ഏകദേശം 1200 ഗ്രോ ബാഗുകളിലാണ് ഈ 10 മണി ചെടികളുടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ ഇപ്പോൾ പോട്ടിലാക്ക, പോഴ്സ്ലൈൻ, ജെംബോ, ടിയാറ, റോയൽ മജന്ത, സ്വീറ്റ് യെല്ലോ ഈ വെറൈറ്റീസാണ് ഞങ്ങളുടെ ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ പിന്നെ ഇത് നഴ്സറിക്കാർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇപ്പോൾ ഏകദേശം 120 വെറൈറ്റി 10 മണി ചെടികളുണ്ട്. ഇത് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. 2 സ്റ്റെമ്മിന് 15 രൂപയാണ് ഇതിന് കൊടുക്കുന്നത്. ഞങ്ങൾ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിലേക്ക് എനിക്ക് എക്സ്പെരിമെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കാശിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെറിയൊരു കൃഷി തുടങ്ങിയത്. അപ്പോൾ ഏകദേശം എനിക്ക് നല്ലൊരു വരുമാനം ഇതിൽ നിന്നുമുണ്ട്. ഈ വലിപ്പത്തിലുള്ള സ്റ്റെമ്മുകളാണ് നമ്മളിപ്പോൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. ഒരു കളർ പറഞ്ഞാൽ അതിൻ്റെ 2 സ്റ്റെമ്മ് ഈ വലിപ്പത്തിലുള്ളതാണ് നമ്മൾ അയക്കുന്നത്. ഇതിപ്പോൾ ടൈഗർ സ്ട്രിപ്പാണ്. ഇതിൻ്റെ തന്നെ ഒരു 4 കളറുണ്ട്. അതുപോലെ സിൻഡ്രല്ല ഒരു 20 വെറൈറ്റി കളറുകളുണ്ട്. ജെമ്പോ ഒരു 4 കളറുണ്ട്. ടിയാറ ഒരു 10-15 കളറുകൾ ടിയാറ വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ നമ്മളതിൽ ഇപ്പോൾ ഒരു 125 മേലെ വെറൈറ്റീസ് ചെടികളാണ് ഇപ്പോൾ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്ക്ഡൗൺ സമയം എങ്ങനെ ഗുണപരമായി ഉപയോഗിക്കാം എന്നതിനൊരു തെളിവാണത്. അപ്പോൾ ഞങ്ങൾ കോവിഡ് സമയത്ത് കൊച്ചുമക്കളുള്ളതിൻ്റെ പേരിൽ വീട്ടിൽ നിന്ന് പുറത്തേക്കൊന്നും പോയില്ല. അപ്പോൾ മോന് കൃഷി ചെയ്യാൻ നല്ല താല്പര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് പച്ചക്കറി കൃഷി ആദ്യം നടത്തി. അതിനുശേഷം ഈ പൂക്കളുടെ 10 മണി കൃഷി തുടങ്ങി. 10 മണി ചേട്ട കൃഷി തുടങ്ങി. അപ്പോൾ അത് പിന്നെ നല്ല ഓർഡറും കാര്യങ്ങളും കിട്ടിത്തുടങ്ങിയപ്പോൾ അവന് ഒരു ചാനലുള്ളതിൻ്റെ പേര് ആ ചാനലിൽ അവന് വരുമാനമാർഗ്ഗം നിലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും അവന് അത് നല്ല പ്രോത്സാഹനം ചെയ്തു കൊടുത്ത്. ഇപ്പോൾ അത്യാവശ്യം ഞങ്ങളിപ്പോൾ ഒരു 1000 ഗ്രാം ഗ്രോ ബാഗിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുഖ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് ഇവരൊക്കെ തന്നെയാണ്. ഞങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതിനുള്ള സജ്ജീകരണം ചെയ്തു കൊടുക്കുക, ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, പിന്നെ അത് ഈ ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാൻ ഞങ്ങൾ സഹായിക്കാറുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരൊക്കെ തന്നെ ചെയ്യുന്നത്. പിന്നെ ഓൺലൈനായിട്ട് ഓർഡർ കിട്ടുന്നു, അത് നമ്മൾ അവർ തന്നെ കട്ട് ചെയ്ത് തരും. അങ്ങനെ പാഴ്സലാക്കി നമ്മൾ സ്പീഡ് പോസ്റ്റായിട്ടോ കൊറിയറായിട്ടോ അയക്കുകയാണ് ചെയ്യുന്നത്.